ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഒരു ക്രാബ് ഫ്രൈ ഉണ്ടാക്കിയാലോ. ഇവിടെ ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ആരിഷ് കിങ് ക്രാബാണ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളത്. ക്രാബ് അത് പകുതി കുക്ക്ഡാണ്. ഇതാണ് സാധനം. എല്ലാവർക്കും കാണാമല്ലോ. അത് ഞാൻ 3 പീസായിട്ട് പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇനിയും അത് കുക്ക് ചെയ്യുന്നതിനായിട്ടായി നമുക്ക് ആദ്യം വെളിച്ചെണ്ണയിലാണ് ഇത് ചെയ്യുന്നത്. വെളിച്ചെണ്ണ തന്നെ ആയിരിക്കും ഏറ്റവും ടേസ്റ്റ്. വെളിച്ചെണ്ണയിൽ നമ്മൾ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അല്പം കടുകിട്ടു. അതിനുശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് നന്നായി ഇളക്കി, കരിവേപ്പില, സവോള ഇതെല്ലാം ഇട്ട് നല്ല ചെറിയ തീയിൽ നല്ല മൂപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ചെറിയ തീയിൽ മൂപ്പിച്ചെടുത്തു. അതിലേക്ക് നമ്മളിനി മസാലകൾ ഇടാൻ പോവുകയാണ്. ഗരം മസാല 1/2 സ്പൂൺ, മല്ലിപ്പൊടി 1/2 സ്പൂൺ, മുളക് പൊടി ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ്. ഇവിടെ എല്ലാവർക്കും എരിവ് കുറവായതുകൊണ്ട് ഞാനൊരു 3/4 സ്പൂൺ മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇതെല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ മസാലയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ മസാല ഇതുപോലെ നന്നായിട്ട് മൂത്ത് വരണം. ഇതിനകത്ത് ഉപ്പ് ചേർക്കണം. അല്പം നാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. ഒരു അല്പം വിനാഗിരി കൂടി ചേർക്കാം. അല്പം വിനാഗിരി ചേർക്കുന്നത് നല്ലതാണ്. നാരങ്ങാ നീരും അല്പം വിനാഗിരി ചേർത്തു. മസാല നല്ല ഫ്രൈ ആയി. ഇതിലേക്ക് നമ്മൾ ഈ ക്രാബിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് വലിയ 3 പീസായിട്ട് ആക്കി വെച്ചിരിക്കുകയാണ്. ഇതതിൻ്റെ ആ കാലുകളും അങ്ങനെയുള്ള സാധനങ്ങൾ എല്ലാം ഹാഫ് കുക്ക്ഡാണ്. അതുകൊണ്ട് നമുക്ക് ചെറിയതായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇതെല്ലാം ഇട്ടു ഇളക്കി ഈ മസാലയെല്ലാം ഇത് നന്നായി പിടിപ്പിച്ച് നമ്മുടെ ക്രാബ് ഫ്രൈ മസാല പിടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ക്രാബിൻ്റെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കേ, വീണ്ടും കാണാം.